ഹലോ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വീഡിയോ എന്ന് കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമുള്ള വീഡിയോ അല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാണ്. കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോകളൊന്നും ഇടാറില്ല. കുറേ പേര് എന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ചേച്ചി വീഡിയോ കാണാത്തത്, ചേച്ചി എന്താ വീഡിയോ ഇടാത്തത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടി ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. കുറച്ച് പേർക്കൊക്കെ അറിയാം, എൻ്റെ അച്ഛൻ സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ ഞങ്ങളെ വിട്ടുപിരിഞ്ഞ് പോയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലും കാര്യങ്ങളിലൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് വീഡിയോകൾ ഇടാതിരുന്നതും ആരുടെ വീഡിയോയും കാണാതിരുന്നതും. കുറച്ച് പേർക്കൊക്കെ അതറിയാം. അപ്പോൾ ഞാനിതിൻ്റെ ചടങ്ങുകളൊക്കെ ആയി ബന്ധപ്പെട്ട് എൻ്റെ ബ്രദറിൻ്റെ വീട്ടിലായിരുന്നു, കാരണം അച്ഛനും അമ്മയും അവരുടെ കൂടെ താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്കെല്ലാവർക്കും കോവിഡ് വന്നതാണ്. കോവിഡ് മാറി വീട്ടിലെത്തിയതിന് ശേഷമാണ് അച്ഛനിങ്ങനെ സംഭവിച്ചത്. അച്ഛൻ വല്ലാത്ത ഒരു വിഷമത്തിലായിരുന്നു. കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ അച്ഛൻ ഒട്ടും നടക്കാൻ പറ്റാതെ, കുറച്ച് വാക്കറിലൊക്കെ നടക്കും, പിന്നെ വീൽചെയറിലിരിക്കും, അങ്ങനത്തെ ആളായിരുന്നു. ഈ കോവിഡ് അച്ഛനെ വല്ലാതെ തളർത്തിക്കളഞ്ഞു, ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായി മാറി. കിടന്ന് ദേഹമെല്ലാം കുറച്ച് നന്നായി പൊട്ടി, ഭക്ഷണമാണെങ്കിൽ ഒട്ടും കഴിക്കില്ല. നന്നായി ഭക്ഷണം കഴിച്ച് നന്നായി ഓടി നടന്നിരുന്ന ആളായിരുന്നു അച്ഛൻ പണ്ട്. ആ അച്ഛൻ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്നത് അവിടെയുള്ള എല്ലാവർക്കും വല്ലാത്തൊരു വിഷമായിരുന്നു. ബ്രദറും വൈഫും ഒക്കെ ജോലിക്ക് പോകും, മോൾക്ക് ക്ലാസ് ഉണ്ട്, വേറെ ആരും ഇല്ല അവിടെ. അപ്പോൾ അമ്മ മാത്രമാണ് അച്ഛനെ നോക്കാനുണ്ടായിരുന്നത്. അപ്പോൾ അമ്മയും കോവിഡ് വന്ന ആളാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും അതിൻ്റെ ഒരു വിഷമങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്താണ് അച്ഛനിപ്പോൾ ഇങ്ങനെ സംഭവിച്ചത്. അച്ഛനും വല്ലാത്ത വേദന സഹിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ്റെ മനസ്സിലുണ്ടായിരുന്നു വേഗം എത്രയും പെട്ടെന്ന് ഒന്ന് മോക്ഷം പ്രാപിച്ച് പോയാൽ മതി എന്ന് ചിന്തയുണ്ടായിരുന്നു. അത് കണ്ടാൽ മനസ്സിലാവുമായിരുന്നു ആൾക്ക്. അപ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളിൽ നമുക്ക് വല്ലാത്ത വിഷമമുണ്ട്. അച്ഛൻ നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയി, ഇനി അച്ഛനെ കാണാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഈ മരണം എന്നുള്ളതൊരു സത്യമാണ്, എല്ലാവർക്കും ഉള്ള കാര്യമാണ്. അതിനെല്ലാം ഉൾക്കൊണ്ട് വിഷമങ്ങളെല്ലാം മാറ്റിവെച്ച് അതിൻ്റെ നമ്മുടെ ജീവിതത്തിൻ്റെ കൂടെ നമ്മൾ പോകണം. അല്ലാതെ ദുഃഖിച്ചും വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, എനിക്കറിയാതെ. എന്നാലും കുറച്ച് ദിവസം നമുക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയായിരിക്കും. അത് കഴിഞ്ഞ് അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് പുതിയൊരു കാര്യങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ നമ്മളും വീണു പോകും. ദുഃഖങ്ങളും എപ്പോഴും വിഷമങ്ങൾ തന്നെ ആലോചിച്ചിരുന്നാൽ നമ്മുടെ കാര്യങ്ങളും കഷ്ടത്തിലാവും. എല്ലാവരും പറഞ്ഞു, ചേച്ചി വേഗം വീഡിയോ ഒക്കെ ചെയ്യുക, എല്ലാ വിഷമത്തിൽ നിന്നും വേഗം പുറത്തേക്ക് വരട്ടെ എന്ന് പലരും എന്നോട് പറഞ്ഞിരുന്നു. എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ ഇത്രയും പേരെ എന്നെ അന്വേഷിച്ചു. എന്നെ ചിലർ ഫോൺ വിളിച്ച് സംസാരിച്ചു, കുറേ പേര് എന്താ ചേച്ചി വീഡിയോ ഇടാത്തത്, എന്ത് പറ്റി. കുറേ പേര് അങ്ങനെ എന്നെ അന്വേഷിച്ചത് എനിക്ക് വല്ലാത്തൊരു സന്തോഷം, മനസ്സിന് ആശ്വാസവും തോന്നി. എന്താ ഇത്രയും പേര് എന്നെ അന്വേഷിക്കാനുണ്ടല്ലോ എന്നുള്ള കാര്യം തന്നെ എനിക്ക് വല്ലാത്തൊരു മനസ്സിന് സന്തോഷം നൽകിയിരുന്നു. ഞങ്ങൾ അച്ഛൻ്റെ സഞ്ചയന കർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അസ്ഥിയൊക്കെ ഒഴുക്കാൻ വേണ്ടിയിട്ടാണ് പെരുമ്പാവൂരിനടുത്തുള്ള ചേലാമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോയത്. കുറേ ദിവസമായി വല്ലാത്ത വിഷമത്തിലിരിക്കുമ്പോൾ അവിടെ ചെന്ന് ആ പുഴ കണ്ട്, അമ്പലം കണ്ട്, അമ്പലത്തിനകത്ത് കയറാൻ പറ്റില്ലായിരുന്നു, പുറത്തുനിന്ന് കണ്ട് ആ പുഴയുടെ ഒരു എന്താ പറയുക ശാന്തമായൊരു അന്തരീക്ഷം അതെല്ലാം കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി. അതിനുശേഷമാണ് അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ ഉള്ള ഒരു അവസ്ഥയിലല്ലോ. അപ്പോൾ എൻ്റെ പ്രേംചേട്ടന് കുറച്ച് അതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കാണാൻ വരാത്ത ആൾക്കാരെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ, കൂടെ വരാത്തവരെ ഇത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഗീത ഇട്ടിട്ട് പറഞ്ഞാൽ മതി എല്ലാവരോടും ഇത്ര ദിവസം എന്താ വരാത്തത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, അല്ലെങ്കിൽ വീണ്ടും ചോദിച്ചുകൊണ്ടേ ഇരിക്കും എന്താ ഇത്ര ദിവസം കാണാത്തത്, എന്താ വരാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലാതെ ഇത് ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങളോട് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടല്ല. അപ്പോൾ ആ പുഴയുടെ ഒരു ഭംഗിയും നമ്മൾ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യണ ആ ബലികളും ആ കാര്യങ്ങളും ധാരാളം ആൾക്കാരോട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിത് എടുത്തതല്ല, എൻ്റെ പ്രേംചേട്ടനാണ് ഇതൊക്കെ എടുത്തു വെച്ചത്. കാരണം വരാതെ കുറേ പേരുണ്ടായിരുന്നു, അവരെ ഇത് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മനസ്സിന് അപ്പോൾ ഒത്തിരി ഒരു ആശ്വാസം തോന്നി. എന്തോ അച്ഛൻ നല്ലൊരു സ്ഥലത്തേക്ക് പോയി, അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നു. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും അച്ഛന് മോചനം ഉണ്ടായെന്നൊരു മനസ്സിൽ തോന്നി. അങ്ങനെയാണ്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ എൻ്റെ വീഡിയോകളൊക്കെ ആയിട്ട് വരുന്നത്. എൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്ന്, എന്നെ ആശ്വസിപ്പിക്കുകയും എന്നെ എൻ്റെ വിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്ത എല്ലാ ഓരോരുത്തർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക.